ഫ്രണ്ട്സ് ആൻഡ് വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു കലവറത്തന്ത്രം. ഇന്ന് നമ്മളിവിടെ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ലഡു ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു മുമ്പ് എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം. അപ്പൊ നമുക്ക് ലഡു ഉണ്ടാക്കിയാലോ. ലഡു ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ബൂന്തിയാണ് ഉണ്ടാക്കേണ്ടത്. അതിനായി ഒരു ഗ്ലാസ് കണ്ട നമ്മള് കാണിച്ചു തന്നണ്ട, ഈ ഗ്ലാസ്സില് 3 ഗ്ലാസ് കടലമാവാണ് ഞാൻ എടുക്കുന്നത്. അത് നമുക്ക് അരിച്ചെടുക്കണം. അപ്പൊ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. ഇതിലേക്ക് ഏകദേശം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പൊ നമ്മുടെ ഈ മാവുണ്ടല്ല, ഈ വെള്ളമൊക്കെ ഒഴിച്ച് ദോശമാവിന്റെ ഒരു പരുവില്ലേ, നമ്മ ദോശക്ക് ചൂടാനെടുക്കണ അതേ ഇതില് പാവാക്കി എടുക്കണം. എന്നിട്ട് അത് നമുക്ക് ഒരു കണ്ണാപ്പയില് ഇത് അരിച്ച് ഇടേണ്ടത്. അപ്പൊ നമുക്ക് ഇതില് ഒഴിച്ചു കൊടുക്കേണ്ടത് സൺഫ്ലവർ ഓയിലാണ് കേട്ടാ. സൺഫ്ലവർ ഓയിലാണ് നന്നാവുക, വെളിച്ചെണ്ണ അത്ര നന്നാവില്ല. അപ്പൊ ഇത് നല്ലോണം ചൂടായി വരുമ്പോള് നമുക്ക് ഇതില് അരിപ്പക്കയിലേക്ക് ഇത് കോരി ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റിക്കുക. അപ്പൊ നമ്മളെ എണ്ണയിൽ കിടന്നിട്ട് ഇത് പൊന്തി വരും. പൊന്തി വരുമ്പോ തന്നെ കോരി എടുക്കണം കേട്ടാ. ഇത് അധികം മൊരിയാനൊന്നും പാടില്ല. ഇതുപോലെ മുഴുവൻ ബൂന്തിയും ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഇത് മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ലഡു പിടിച്ചാൽ കിട്ടില്ല കേട്ടാ, അത് ശ്രദ്ധിച്ചോളോ. ഇനി വേറൊരു വലിയ പാത്രം അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കടലമാവ് നമ്മ എടുത്തില്ലേ, അതേ ഗ്ലാസ്സിൽ തന്നെ 2.5 ഗ്ലാസ് പഞ്ചസാര എടുക്കുക. എന്നിട്ട് അതിലേക്ക് 1.25 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അപ്പൊ അതാണ് അതിന്റെ അളവ്. ഇനി ഇത് നന്നായി തിളപ്പിക്കുക. അപ്പൊ ഇത് ഇങ്ങനെ തിളച്ച് ഇതാവുമ്പോ നമുക്കത് മീഡിയം ഫ്ലെയിമിൽ ഇടണം. അപ്പൊ അത് എങ്ങനെ പാകമാകുന്നത് നോക്കാനായിട്ട് നമുക്ക് ഒരു സ്റ്റീൽ പാത്രത്തില് കുറച്ച് വെള്ളം എടുത്ത് പച്ചവെള്ളം എടുത്ത് അതിലേക്ക് ഈ പാനി ഒഴിച്ചു നോക്കുക. ഇത് ഏകദേശം പാകമായിട്ട് ഇപ്പൊ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒഴിച്ച് കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ നമുക്ക് ഉരുണ്ട് ഇങ്ങനെ വരും വെള്ളത്തില്. അപ്പൊ നമുക്കത് പാകമായിന്ന് ഇപ്പൊ വിചാരിക്കാം. ഈ പരുവത്തില് നമ്മൾ ഉണ്ടാക്കി വെച്ച എല്ലാ ബൂന്തിയും അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം ഇതുപോലെ. എന്നിട്ട് ഒരു 5-6 ഏലക്കായ നമുക്ക് പഞ്ചസാര കൂട്ടി പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
എന്നിട്ട് ഒരു ടീസ്പൂൺ നമ്മളുടെ നെയ്യ് നെയ്യില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഉണക്കമുന്തിരിയും ഇങ്ങനെ വിതറിട്ട് കൊടുത്തിട്ട് വലിയ ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്തത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് നമ്മളുടെ തീ ഓഫ് ചെയ്യാം. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 30 ലഡു വരെയൊക്കെ നമുക്ക് ഇത്രയും മാവ് കൊണ്ട് പിടിക്കാൻ പറ്റും കേട്ടാ. ഇപ്പൊ ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ നാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതുപോലെ മുറുക്കി ഉരുട്ടി നമ്മളെ ഉണ്ടകള് ഉണ്ടാക്കാട്ടാ. അപ്പൊ നമുക്ക് ഈ ലഡു ഉണ്ടാക്കിക്കൂടെ? അപ്പൊ ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ബൈ.